Welcome to Karimashi family. First time on the channel, subscribe to our channel. So, today's video is about this video. I am going to dress, accessories, nail polish, lipstick, all the things. I will provide the details in the description box. Gopal.manju on Instagram and feed up other codi on the chayan. Okay, upon in the video or another, Yan Inale or Eid makeup it no. Upon Eid makeup learn Yan Anthony, you see another or moisturizer and can't share no. Upon moisturizer and a particular pair and show chino, upon our sutram, alangla, our secret and anthony let the param both other. Yanipo or 1 month at you say na or oil another, Yaning alert near the or 2 years in that I am using the parnidnu, I am using a homemade moisturizer. Now, our moisturizer is where we add the moisturizer to this cup. Okay? Now, I will tell you the details. If you click the moisturizer link, I will click on the eye button. Okay, so this is what I am doing. The first ingredient, the most important ingredient is rosehip oil. Now, I am using rosehip oil. Now, I am using this cherry seed. Wrinkles, fine lines, in the lips, fine lines, appo aa scientifically parayana ee karyangalokke ulladondulla important ethum important gunam nu parayanad nammalde mogathulla wrinkles ne nalla reethiyil idu korakkanayittu sahayikkunnalladana pinna second karyam nu parayanad namukku mogathu undavuna cheriya dark spot okay aging nu varuna dark spot enikku onnu rendu dark spot undu adu ende face pack kondu athyasham nalla reethiyil thane koranjittundu appo adinte koode endana this regime is not a good thing. I have a stretch mark. போகാനും ஸ்ட்ரெச் மார்க்ஸ் வராதிரிக்கാനും பண்டு தொடங்கே உபயோகിച്ചുകൊണ്ടിരുന്ന ஒரு oil ആണ് ഈ റോസ്ഹിപ്പ് oil എന്നുള്ളത് ഓക്കേ அப்ப ഇതൊക്കെയാണ് മെയിൻ ഇതിന്റെ റോസ്ഹിപ്പ് oil ന്റെ പ്രോപ്പർട്ടീസ് ഓക്കേ ഇനി സെക്കൻഡ് ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് കാരറ്റ് സീഡ് oil ആണ് ഓക്കേ அப்ப ഫസ്റ്റ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത് റോസ്ഹിപ്പ് oil സെക്കൻഡ് കാരറ്റ് സീഡ് oil ആണ് കാരറ്റ് സീഡ് oil നിങ്ങൾക്ക് അറിയാം കാരറ്റ് നമ്മുടെ സ്കിന്നിനെ എത്രത്തോളം നല്ലതാണെന്ന് അല്ലേ ബീറ്റാ കരോട്ടീൻ ഒരുപാട് ഉണ്ട് നമ്മുടെ സ്കിന്നിനെ ശരിക്കും light and adayid korchoru even tone korchoru brightness kittan vendite etum nannayittu help cheyina oru aalana nammude carrot seed oil okay adu mathramalla idile sun damage adayid nammude suryan kaaranulla damage ne ka reverse cheyanayittu pattuna etum nalla oru oil aanu carrot seed oil idu parane naan alla parayanathu sherikkum indiyil thane nadathiyilla korchu studies shown cheedittunde okay appo sorry shown cheedittunde appo sorry Now, you can use carrot seed oil and sun damage and sun block.
നന്നായിട്ട് ചെയ്യാൻ പറ്റും. ലൈക്ക് എന്താണ് നമ്മുടെ സൺ പ്രൊട്ടക്ഷൻ ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഈ ഒരു കാബർ സീഡ് ഓയിൽ കുറച്ച് നല്ല സൺ ബ്ലോക്ക് ആയിട്ട് പ്രവർത്തിക്കും. അതുകൂടാതെ തന്നെ നമ്മുടെ സ്കിന്നിനെ ലൈറ്റൺ ആക്കാനും ഈവൻ ടോൺ ആക്കാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് ആ ഒരു കാരറ്റ് സീഡ് ഓയിൽ. പിന്നെ ഇതിൽ കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ സയന്റിഫിക്കലി ഉള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇപ്പോൾ കാര്യമില്ലല്ലോ. സോ മെയിൻലി അതാണ്. സോ സെക്കൻഡ് ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് കാരറ്റ് സീഡ് ഓയിലാണ്. തേർഡ് എന്ന് പറയുന്നത് എന്റെ ആസ് യൂഷ്വൽ നേരത്തെ ബദാം ഓയിൽ ആണ്. ഓക്കെ, അപ്പൊ അത് മൂന്നും കൂടി ഈക്വൽ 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 എമൗണ്ടിൽ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കുപ്പിയാണിത്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസം മുമ്പ് ഞാൻ എന്റെ ഫ്രണ്ട് ബാലിയിൽ പോയിരുന്നു. ബാലിയിൽ പോയപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഈ റോസിപ്പ് ഓയിലും കാരറ്റ് സീഡ് ഓയിലും വാങ്ങിച്ചത്. ബട്ട് ഇപ്പോൾ അത് അവൈലബിൾ ആണ്, ഈസിലി അവൈലബിൾ ആണ്. അപ്പോൾ ഈ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലെ ലിങ്ക് ഞാൻ താഴെ ഇടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിങ്ങൾ കിട്ടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചിട്ട് നിങ്ങളുടെ ബ്യൂട്ടി റെജീമിൽ ഉൾപ്പെടുത്താനായിട്ട് ട്രൈ ചെയ്യാം. വൈ? ബിക്കോസ് നമ്മുടെ സ്കിൻ ഏറ്റവും കൂടുതൽ അബ്സോർബ് ചെയ്യുന്ന ഫോം എന്താണ്, എന്ത് സ്കിൻ കെയർ ആണെങ്കിലും ഏറ്റവും കൂടുതൽ അബ്സോർബ് ചെയ്യുന്ന ഫോം എന്ന് പറയുന്നത് ഓയിൽ ഫോം ആണ് അല്ലേ. പണ്ട് തുടങ്ങിയ ആളുകൾ എല്ലാവരും എണ്ണ തേച്ച് കുളിക്കണം എന്ന് പറയുന്നതിന്റെ മെയിൻ റീസൺ അതാണ്. അത് മാത്രമല്ല, ശരിക്കും നമ്മുടെ മോയ്സ്ചറൈസറിനെ റിട്ടെയിൻ ചെയ്യാൻ ഏറ്റവും നല്ല ആള് ഓയിൽ തന്നെയാണ്. ഓക്കെ, അപ്പൊ അതാണ് എന്റെ ഈ ഒരു സീക്രട്ട് ഓയിൽ എന്ന് ഞാൻ പറയുന്നത്. ശരിക്കും ഇത് നല്ല എഫക്റ്റീവ് ആണ്. അപ്പൊ നിങ്ങൾ കുറച്ചൊരു ഏജ്, എന്റെയൊക്കെ പോലെ തന്നെ കുറച്ചൊരു മെച്ചുവേർഡ് സ്കിൻ, കുറച്ചൊരു 35 അല്ലെങ്കിൽ 30+ ഒക്കെ ആകുമ്പോഴേക്കും നിങ്ങളൊന്ന് കുറച്ചൊന്ന് ശ്രദ്ധിച്ച് തുടങ്ങുകയാണെങ്കിൽ കുറച്ച് റിങ്കിൾസ് ഒക്കെ മാറി പാടൊക്കെ മാറ്റിയിട്ട് കുറച്ചും കൂടി നമ്മുടെ ആ ഒരു ഏജിങ്ങിനെ കുറച്ചൊന്ന് തടയാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സ്കിൻ കെയർ റുട്ടീനിൽ ഒരു ഓയിൽ എന്തായാലും നിങ്ങൾ ഉൾപ്പെടുത്തുക. ഓക്കെ, ഇത് ഞാൻ ഉപയോഗിക്കുന്നത് മോയ്സ്ചറൈസറിന് പകരമാണ്. അപ്പോൾ അതൊക്കെ കണ്ടെങ്കിൽ നേരത്തെയുള്ള ലിങ്ക് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം കാണും വരെ സ്റ്റേ ഹെൽത്തി, ബ്യൂട്ടിഫുൾ ആൻഡ് ബി കോൺഫിഡൻറ്റ്. Bye.